മഴക്കാലത്ത് ഈ ഒരു കാലാവസ്ഥയിൽ കുട്ടികളിലും മുതിർന്നവരൊക്കെ കാണപ്പെടുന്ന കഫക്കെട്ട്, കഫം തീരെ കിട്ടാത്തൊരവസ്ഥ, ചുമ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട 4 കാര്യങ്ങൾ. ഒന്ന് എന്ന് പറയുന്നത് വെള്ളം ധാരാളമായിട്ട് കുടിക്കുക. ഇളം ചൂടുള്ള വെള്ളം കുടിക്കുക. ചൂടുള്ള വെള്ളം കുടിക്കുന്നത് ഈ മ്യൂക്കസും കഫമൊക്കെ പുറത്തേക്ക് ലൂസും ചെയ്ത് വരാൻ വേണ്ടിയിട്ടാണ്. രണ്ടാമത്തെ കാര്യം, കുറച്ച് വെള്ളത്തിൽ ഉപ്പിടുകയും അത് ഗാർഗിൾ ചെയ്യുകയും ചെയ്യുക. വായിലേക്ക് വെള്ളം എടുക്കുകയോ അത് ഗാർഗിൾ ചെയ്യുകയും ചെയ്യുന്നതിലൂടെ തൊണ്ടയിലുള്ള ഇറിറ്റേഷൻ കുറക്കാൻ വേണ്ടിയിട്ടും ഈ കഫക്കെട്ട് പോലെയുള്ളതൊക്കെ കുറക്കാൻ വേണ്ടിയിട്ടും സഹായിക്കാറുണ്ട്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അലർജി ഉള്ള പദാർത്ഥങ്ങൾ ഒഴിവാക്കുക. അലർജി ഉള്ള ചിലർക്ക് ഡസ്റ്റ് ആവാം, നമ്മുടെ വീട്ടിൽ മറ്റൊക്കെ തങ്ങിക്കുന്ന പൊടിപടലങ്ങളും ഡസ്റ്റും കാര്യങ്ങളും പുകയൊക്കെ ആവാതൊക്കെ ഒഴിവാക്കുക. തണുത്ത ആഹാരങ്ങൾ ഒഴിവാക്കുക. അതുപോലെ തന്നെ ചില ഫ്രൂട്ട്സുകളുണ്ട്, മുന്തിരി, അതുപോലെ തന്നെ തണ്ണിമത്തം പോലെയുള്ള ഫ്രൂട്ട്സുകൾ, മിൽക്ക്, പാലും പാലുൽപ്പന്നങ്ങളും കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇൻഹേലർ ചെയ്യുക, അഥവാ ആവി പിടിക്കുക. ചെറിയ ചൂടുവെള്ളമൊക്കെ എടുത്തിട്ട് ആവി പിടിക്കുന്നത്, കുറച്ച് ഉപ്പിട്ടിട്ട് ആവി പിടിക്കുന്നത് നല്ലതാണ്. ഈ കഫക്കെട്ട് കുറയാനും കഫം കൂടുതലായിട്ട്